ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജയ ജയ ക്രിയേഷൻസിലേക്ക് സ്വാഗതം. ഇത് നമുക്ക് ഉള്ളിയോ അതൊക്കെ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങുമ്പോൾ നമുക്ക് ഇതേപോലത്തെ വലയിലിട്ട് കിട്ടുമല്ലോ. ഈ വല ഉപയോഗിച്ച് നമുക്ക് കുറച്ച് പൂക്കൾ ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനത്തെ വലകൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഈർക്കിലിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ചുറ്റാനായിട്ട് കുറച്ച് പ്ലാസ്റ്റിക്കിൻ്റെ കവറുകളും മുറിച്ചെടുത്തിട്ടുണ്ട്. ലീഫിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവർ ഞാൻ ഇതേപോലെ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കിതായത് ഇങ്ങനെ വളരെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇടാം. ഏത് കളറായാലും മതി കേട്ടോ. ഇപ്പോൾ റെഡ് തന്നെ വേണമെന്നില്ല, നിങ്ങളുടെ കയ്യിലുള്ള കളറുകൾ ഉപയോഗിക്കാം കേട്ടോ. ഇതേപോലെ നമ്മളിതൊക്കെ വലിച്ചെറിഞ്ഞ് കളയല്ലേ, അപ്പം നമ്മൾ ഇതേപോലെ കുറച്ചെണ്ണം ഇങ്ങനെ എടുക്കുക. അതിന് ശേഷം ഞാനിത് ഇതേപോലെ ഒരു ഗ്രീൻ കളറിലെ ഒരു കവറും ഇങ്ങനെ വെട്ടി അതിൽ ലീഫ് ഉണ്ടാക്കുകയാണ്. ഇതേപോലെ നമുക്കിത് ഇങ്ങനെ ലീഫ് ഉണ്ടാക്കി, ചെറിയ ചെറിയ ലീഫുകൾ നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇതിങ്ങനെ മടക്കിയെടുക്കുക. മടക്കിയെടുത്തതിന് ശേഷം നമുക്ക് ലീഫിൻ്റെ ഷേപ്പിൽ നമുക്കിതൊന്ന് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് നൂലാണ് കേട്ടോ. ആ നൂലുപയോഗിച്ച് നമുക്കിതൊന്ന് ആദ്യം ഒന്ന് കെട്ടിക്കൊടുക്കണം. കെട്ടിക്കൊടുത്തതിന് ശേഷം ഇത് ഇതേപോലെ കട്ട് ചെയ്ത് ഇങ്ങനെ ലീഫ് ഉണ്ടാക്കിയെടുക്കുക. ഇതേപോലെ എത്ര എണ്ണം എന്തോരം എണ്ണം ഉണ്ടോ നിങ്ങളുടെ കയ്യിൽ അതനുസരിച്ച് നിങ്ങൾ എടുക്കുക കേട്ടോ. അതേപോലെ തന്നെ ലീഫും അതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. ഓരോ പൂവിനും നമുക്ക് ഇതേപോലെ ലീഫ് വേണം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ കുറച്ച് ഇത് ഇങ്ങനത്തെ കവറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിതിങ്ങനെ വലിച്ചെറിഞ്ഞ് കളയല്ലേ. നമുക്ക് നല്ല ഇതായിട്ട് പൂക്കളൊക്കെ ഉണ്ടാക്കി നമുക്കിതേപോലെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് നമുക്കിങ്ങനെ ഉണ്ടാക്കി എടുത്ത് വയ്ക്കാൻ പറ്റും. ഇതേപോലെ നമുക്കിപ്പോൾ നൂൽക്കമ്പി ഒന്നും വേണ്ട, ഇതേപോലെ ഈർക്കിലി മതി. ഈ ഈർക്കിലിയിലേക്ക് ഞാൻ ആദ്യം ഇതാ ഒരെണ്ണം ഇങ്ങനെയൊന്ന് വെച്ച് ഒന്ന് ചുറ്റി കൊടുക്കുകയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതെല്ലാം ആദ്യം ഇങ്ങനെയൊന്ന് ചുറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതെല്ലാം ഇങ്ങനെയൊന്ന് ചുറ്റി കൊടുക്കണം. പിന്നെ നമുക്ക് ഓരോന്നും നമുക്ക് ഇതിലേക്ക് എടുത്ത് ആദ്യം ഒന്ന് നൂല് ഉപയോഗിച്ചൊന്ന് കെട്ടിക്കൊടുക്കുക. ഇത് ഇതിലേക്ക് ഇങ്ങനെ ഇല ഇങ്ങനെ വെച്ചതിന് ശേഷം ഇലയിലേക്ക് നമുക്ക് നൂല് ഉപയോഗിച്ച് നിന്ന് കെട്ടിക്കൊടുക്കാം. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ എടുത്ത് വെക്കാനായിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക. നമ്മൾ ഈ ഇർക്കിലയിലേക്ക് ചുറ്റി കൊടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. ഇപ്പം അങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ ഒന്നിച്ച് വെച്ച് ചുറ്റിയെടുത്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ ഗ്രീൻ ടേപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഗ്രീൻ ടേപ്പ് ഉപയോഗിച്ചായാലും ചുറ്റിയാൽ മതി കേട്ടോ. ഇപ്പോൾ ഗ്രീൻ ടേപ്പ് ഒന്നും വേണമെന്നില്ല, ഇപ്പോൾ കവർ മതി. ഇതേപോലെ ഓരോ പൂക്കളും നമുക്ക് ഇതിലേക്ക് എടുത്തു വെച്ച് ഓരോ പൂക്കളിലേക്ക് നമുക്ക് ഇതേ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കെട്ടിക്കെട്ടി കൊടുക്കാം. ഇതേപോലെ പൂക്കളും ഇത് അല്ല പൂവും ഇതും ഇലയായിട്ട് ഞാൻ കുറച്ചധികം എണ്ണം കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈർക്കിലയിലേക്ക് ഒരെണ്ണം ചുറ്റി കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ചെറിയൊരു പീസ് എടുക്കുക. ഇങ്ങനെ ആദ്യം ഒരെണ്ണം കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇതായാലും മതി. ഇങ്ങനെ ഒരെണ്ണം കട്ട് ചെയ്തെടുത്തത് നമുക്ക് ഇതിലേക്കൊന്ന് വെച്ചൊന്ന് ചുറ്റി കൊടുക്കാം. ഇത് ഇത്ര നീളത്തിലൊന്ന് വെച്ചതിന് ശേഷം നമുക്ക് ആദ്യം ഒന്ന് ഇതൊഴിച്ച് ഒന്ന് ചുറ്റി കൊടുക്കാം. എന്തോരം എണ്ണം നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ അതനുസരിച്ച് നമുക്കിതേപോലെ ചുറ്റി ചുറ്റി എടുക്കാവുന്നതാണ് കേട്ടോ. അല്ല ഇങ്ങനെ ഇലയും ഇതുപോലെ കെട്ടിക്കെട്ടി എടുക്കുക. അതിന് ശേഷം ഇതാ കെട്ടിക്കെട്ടി എടുത്തതിന് ശേഷം ഈ ഇല നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയൊന്ന് വളഞ്ഞു കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം അത് ഇതൊന്ന് ചുറ്റി കൊടുക്കുക. ഇതിങ്ങനെ വെച്ച് കൊടുത്തു. വെച്ച് കൊടുത്തതിന് ശേഷം കവർ ഉപയോഗിച്ച് ഒന്ന് ചുറ്റി കൊടുക്കുക. അത് കഴിഞ്ഞ് കുറച്ചും കൂടെ താഴേക്ക് ഇറക്കിയിട്ട് നമുക്ക് വീണ്ടും ഇതേപോലെ തന്നെ ഇർക്കിലയിൽ ഇങ്ങനെ ചുറ്റിയതിന് ശേഷം ഇച്ചിരി ഇങ്ങനെ താഴേക്ക് ഇറക്കി ഇവിടേക്ക് വീണ്ടും നമ്മൾ ഇതേപോലെ തന്നെ ഒന്ന് ചുറ്റിയെടുക്കുക. നിങ്ങൾ ഓരോ പൂക്കളും ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇല വളച്ചെടുക്കണമെന്നില്ല, ആദ്യമേ തന്നെ വളച്ചിട്ടാലും മതി കേട്ടോ. ഇങ്ങനെ കത്രി ഉപയോഗിച്ചെന്ന് അതിന് ശേഷം അടുത്തത് നമുക്ക് ഇങ്ങനെ ഒന്ന് ചുറ്റി കൊടുക്കാം. കെട്ടി വെച്ചേക്കുന്നതുകൊണ്ട് വളരെ എളുപ്പമാണ്. കെട്ടാതെ വേണമെന്നുണ്ടെങ്കിലും ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. കെട്ടാതെ വേണമെങ്കിലും ഇല ഇതും കൂടെ ഒന്നിച്ച് വയ്ക്കാം. കെട്ടി വെക്കുമ്പോൾ നമുക്ക് വളരെ എളുപ്പമായിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഓരോന്ന് നിങ്ങൾ എത്ര എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടോ അതനുസരിച്ച് നമുക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇതേപോലെ കുറച്ചെണ്ണം ഞാൻ രണ്ടുമൂന്നെണ്ണം ഒന്നിച്ച് വെച്ചിട്ടുണ്ട്. അല്ല ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തു. അതിന് ശേഷം ഇതെല്ലാം കൂടെ നമുക്കതൊന്ന് കൂട്ടി യോജിപ്പിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ വേറെ വേറെ ആയിട്ട് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനിതിപ്പോൾ ഇങ്ങനെ ഒരു ഇർക്കിലയിലേക്ക് രണ്ടെണ്ണം വീതം വെച്ച് വെക്കുകയാണ് കേട്ടോ.
ولكن هناك Thank you.